പക്ഷേ തങ്ങൾ തീർമ പെട്ടെന്ന കാലത്തിൽ നിന്ന് ഇന്നത്തെ നടന്നത് ഞങ്ങൾ പൂർണ്ണമാര കാലത്തിൽ നടന്നത് ഞങ്ങൾ ഇത് ചെറിയ മനുഷ്യർ നടന്നുകൊണ്ടുള്ള എത്ര ഞങ്ങൾക്ക് അറിയും ഈത്ത് അറിയാലോ ഞങ്ങൾക്ക് അറിയാലോ അപ്പോൾ അങ്ങനെ തന്നെ ಅಲ್ಲಿ ഉണ്ടായിട്ട് ಎಲ್ಲ ಕಾರ್ಯನೆಲ್ಲ ನಡೆಸಿட்டு ಈ ಕಡೆ ಕಾಣಿಸಿ ಪ್ರಾರ್ಥಿಸಿட்டு ಬಂದ ತೋಟದಲ್ಲಿ ಬಂದಿತ್ತು ഞങ്ങൾ ಇನ್ನು ಬೆಚ್ಚ ಕಾಣಕ್ಕೆ ಕೊತ್ತೆ ಕೊಲಕ್ಕೆ ಎಂದೊಂದು ಚೋಪು ಕರಗಳು ಬರುತ್ತೆ ಕಾಪಿಕೊಂಡು നല്ല ವಿಧಾನത്തിൽ ವ್ಯಕ್ತಿಗಳು ಕೂಡಿಕೊಂಡು ಆ ಉತ್ಸವ ಕಾಲത്തിൽ ಬರಬೇಕು ಎಲ್ಲರಿಗೂ ಆರೋಗ್ಯത്തിൽ ಎಲ್ಲ ಸಹಕಾರ ತಂದಿട്ട് ಇದು ಎದುರು ಮಕ್ಕಳಿಗಾವಡೆ ಆರೋಗ್ಯത്തിൽ ಎಲ್ಲರಿಗೂ ಎಂದೊತ್ತ ತಡೆಗಳು ಎಂದು ಬರದೆ ആ പത്തക്കാവട്ടെ നാടുകാവട്ടെ പ്രജകൾക്കാവട്ടെ അപ്പം അങ്ങനെ ഏതൊരു പത്ത മക്കൾക്കാവട്ടെ ആരുകൂടി ആരുപില്ലിക്കാവട്ടെ എല്ലാവർക്കും ശബ്ദിനെ അരിപ്പിച്ചിട്ട് ആ സേവന തന്നത്തിൽ കിളിക്കരക്കുന്ന കീർത്തി ആ പരമേശ്വരിക്ക് തീരുമാനമുള്ളവർക്ക് ആ പരിവാറിനത്തെ സർവശക്തികൾ കൂടി ശക്തി സർവമംഗളേ